ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഓം കൃഷ്ണ നമോ കൃഷ്ണ ഹരേ ഭഗവതേ ഹരേ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ േന തസ്മൈ ശ്രീചൈതന്യമനുഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീദവദകമലം ശ്രീഗുരു വൈഷ്ണവാശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാനിതം तं സജീവം സാർവൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ജന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് ഇവിടുന്ന് സൗണ്ടിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഇല്ല. ഇല്ലേ? ഇവിടെ ബിൽഡിങ്ങില് ഒരു വിവാഹം നടക്കുക, അതിന്റെ കൊട്ടും മേളവും ഒക്കെ ഉണ്ട്. എനിക്ക് ചെവി കേൾക്കണില്ല. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഇല്ല. ചെറുതായിട്ട് കേൾക്കാം മാതാജി. ചെറുതായിട്ട് കേൾക്കുന്നില്ല അല്ലേ? അതെ, ഉണ്ട്. ഇനി കൂടുവോന്ന് അറിയില്ല, അടുത്തടുത്ത് വരുമോന്ന് അറിയില്ല കൊട്ട്. കേക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 20ാമത്തെ ശ്ലോകമാണോ നോക്കാനുള്ളത്? 20 കഴിഞ്ഞോ? 21 ആ, 21 ത്രൈവിദ്യ പറഞ്ഞല്ലോ ഇന്നലെ. ത്രൈവിദ്യ പറഞ്ഞു. ഇനി 1 21. സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം ധർമ്മമനുപ്രപന്നം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 21ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. അപ്പൊ എല്ലാ നേരവും ഭഗവാനെ അനുഭവിച്ച് ഇവിടം സ്വർഗമാക്കാൻ നമുക്ക് സാധിക്കണം അല്ലേ? അല്ലാതെ സർവത്ര ഭഗവാനെ ദർശിക്കുക എന്നുള്ളതാണ്. ജ്ഞാനികളൊക്കെ അങ്ങനെയാണ്. സുഖകാംക്ഷികൾ എന്താ ചെയ്യണത്? അവര് സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ചിട്ട് വേദോക്തങ്ങളായിട്ടുള്ള യജ്ഞാദികളൊക്കെ ചെയ്യും അല്ലെ? അവരും ഒരു തരത്തിൽ പറഞ്ഞാൽ ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത് എന്ന്. അവർക്ക് എന്തുണ്ടാവും? ഇവിടെ ജീവിക്കുമ്പോൾ ഐശ്വര്യം ഉണ്ടാവും. മാത്രമല്ല അവർക്ക് പുണ്യലോകങ്ങളിലൊക്കെ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. തുടർച്ചയായിട്ട് സ്വർഗത്തിലെത്തിയാല് എന്നും അവിടെ സുഖിച്ചു കഴിയാൻ സാധിക്കുമോ? അതാ ഇവിടെ 21 പറയണത്. തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാഗതാഗതം കാമകാമാലഭന്തേ. പറയാണ് ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ
അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. എന്താണ് സ്വർഗീയമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ മുഴുകി ഇങ്ങനെ ജീവിച്ച് പുണ്യത്തിന്റെ അക്കൗണ്ട് കാലിയാവും അല്ലെ, സീറോ ബാലൻസ് ആവുമ്പോഴേ എന്താ ഉണ്ടാവുക, നശ്വരമായ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു വരണം. അപ്പൊ വേദത്രയ പ്രമാണങ്ങളില് ഉറച്ചു നിൽക്കണ, അതായത് വേദത്തിലെ കർമ്മികളായിട്ടുള്ള അവരെ സുഖഭോഗങ്ങൾ അന്വേഷിക്കണവരാ. അവർക്ക് എന്തേ ഉണ്ടാവുള്ളൂ? ജന്മമൃത്യു പരമ്പരയിൽ നിന്ന് മോചനം ഇല്ല അവർക്ക്. ജനിക്കുക മരിക്കുക ഇത് തന്നെ. ഈ ഭൗതികതയിലേക്ക് തിരിച്ചു വരണം. കുറച്ചു കാലം പോയിട്ട് അവിടെ സ്വർഗസുഖമൊക്കെ അനുഭവിക്കാം. വീണ്ടും ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരും. അപ്പൊ ശ്രീല പ്രഭുപാദ എന്താ പറയണേ അറിയോ? ഇങ്ങനെയുള്ളവര് ഒരാളെ ഇപ്പൊ വെള്ളത്തിൽ മുക്കി പിടിച്ചു വിചാരിക്കുക, ശ്വാസം മുട്ടും അല്ലെ, കുറെ കഴിയുമ്പോ ഒന്ന് പുറത്തേക്ക് എടുക്കും, എന്നിട്ടോ ഒരു ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് മുക്കി പിടിക്കും വെള്ളത്തില്. അതുപോലെയാണെന്ന് സ്വർഗസുഖം. അപ്പൊ കുറച്ചു സമയം സ്വർഗസുഖം കിട്ടും, വീണ്ടും ഈ നരകമായിട്ടുള്ള ഈ സ്ഥലത്തേക്ക്, ഈ ഭൗതികതയിലേക്ക് തന്നെ അവരെ തള്ളിവിടും. പൂർണ്ണജ്ഞാനം നേടിയിട്ടില്ലാത്ത അഥവാ എല്ലാറ്റിനും കാരണഭൂതനായ കൃഷ്ണനെ അറിയാത്തവർക്ക് ജീവിതത്തിന്റെ പരമലക്ഷ്യം പ്രാപിക്കുന്നതിൽ പരാജയമാണ് ഉണ്ടാവുക. ഉപരിലോകങ്ങളിലേക്കുള്ള പ്രയാണവും വീണ്ടും ഭൂലോകവാസവും അവർക്കൊരു പതിവായി തീരും. താണും പൊങ്ങിയും കൊണ്ട് ഈ ചക്രത്തിരിച്ചിൽ തുടർന്നു പോകും. അങ്ങനെ എന്താ ഇവർക്ക് ഉണ്ടാവണേ? ഇവിടെ കാണിച്ചില്ലേ, പടം കാണിച്ചിട്ടുണ്ട്. താഴുക, പിന്നെ വീണ്ടും പൊങ്ങുക. അതല്ലെങ്കിൽ ഈ ജയിന്റ് വീല് പോലെ താഴ്ന്നു പോകും ഭൗതികതയില്. പിന്നെ ഒരു ക്ഷണനേരം ഒന്ന് ഉയരും, സ്വർഗത്തിലേക്ക് പോകും, വീണ്ടും ഭൂമിയിലേക്ക് വരും. അങ്ങനെ അല്ലേ? അപ്പൊ സ്വർഗസുഖം കാക്ഷിച്ച് കർമ്മം ചെയ്യണവർക്ക് എന്താ ഉണ്ടാവുക? വീണ്ടും ജനിക്കുക, മരിക്കുമ്പോ സ്വർഗത്തിൽ പോവാൻ പറ്റിയാലായി, വീണ്ടും വേറൊരു ജന്മം എടുക്കുക. അങ്ങനെ താഴ്ന്നും പൊങ്ങിയും ഒക്കെ ഇരിക്കാനേ അവർക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ ആഗ്രഹിക്കണം അല്ലെ, ആശ്രയിക്കണം. അപ്പോഴാണ് ശാശ്വതമായിട്ടുള്ള ആനന്ദം ഉണ്ടാവുക. അപ്പൊ സുഖം ആഗ്രഹിക്കുന്നവർക്ക് ചാർജ് തീരുന്നത് പോലെയാണ്. പുണ്യം തീർന്നാല് വീണ്ടും ഭൂമിയിൽ തന്നെ വരണം. നിർവൃതി ഒരിക്കലും അവർക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. 22. ഇവിടെ ഒന്നിനും ബുദ്ധിമുട്ടില്ലാതെ ക്ഷേമത്തോടെ കഴിയാൻ ഭഗവാൻ ഉറപ്പ് തരികയാണ്. എന്ത് ചെയ്യണം അങ്ങനെ ക്ഷേമത്തോടെ സുഖത്തോടെ കഴിയാൻ? 22-ാമത്തെ ശ്ലോകം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പോ ഭഗവാന്റെ ആ ദിവ്യരൂപത്തെ മാത്രം ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണോ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കണത് അവർക്ക് വേണ്ടുന്നതൊക്കെ ആരാ കൊടുക്കുക? ഭഗവാൻ തന്നെ കൊടുക്കും. അവർക്ക് ഉള്ളതൊക്കെ നിലനിർത്തും എന്ന് പറഞ്ഞാലോ, അവരുടെ ആ ആത്മീയ ബോധം ഉണ്ടല്ലോ, അത് ആ ആത്മബലമൊക്കെ ഭഗവാൻ നിലനിർത്തി കൊടുക്കും. കൂടുതൽ അവരെ ഭക്തിയിൽ ഉയർത്തി കൊണ്ടുപോകാനും ഭഗവാന്റെ സഹായം ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഒരു ഭക്തനല്ലേ, ഒരു ഭക്തോത്തമൻ എപ്പോഴും സതതം കീർത്തയന്തോമാ അല്ലേ, എപ്പോഴും അനന്യാശ്ചിന്തയന്തോമാ, വേറൊരു ചിന്തയില്ല, ഭഗവാൻ മാത്രം. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആൾക്ക് ഭഗവാനാണ് അല്ലെ രക്ഷകനായിട്ട്. അവർക്ക് എല്ലായ്പ്പോഴും അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകും. അവർക്ക് ഉള്ളതൊക്കെയോ നിലനിർത്തുകയും ചെയ്യും. ഉള്ളത് എന്ന് പറഞ്ഞാൽ അവരിലുള്ള ആ ആത്മീയ ബോധം ഉണ്ടല്ലോ, അതൊക്കെ ആ ആത്മബലമൊക്കെ ഭഗവാൻ തന്നെ നിലനിർത്തും. അതൊക്കെ കൂടി വരികയും ചെയ്യും. അതാ ഇവിടെ 22-ാമത്തെ. യമുനാചാര്യരാണ്. യമുനാചാര്യർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ഈ ശ്ലോകം വിവർത്തനം ചെയ്ത വേളയില് അദ്ദേഹം ഇങ്ങനെ എഴുതി വെച്ചു, എല്ലാ ഭക്തർക്ക് വേണ്ടുന്നതെല്ലാം നൽകും, അവർക്കുള്ളതൊക്കെ നിലനിർത്തും എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചപ്പോഴ് അദ്ദേഹത്തിന് എന്നെ തോന്നി, എനിക്ക് ഒന്നും ഇല്ലല്ലോ, എന്നിട്ട് ഞാൻ വളരെ പരമദരിദ്രനല്ലേ, എനിക്ക് ഒന്നുമേ ഇല്ലല്ലോ, അപ്പോഴ് ഈ ശ്ലോകം വേണ്ട എന്ന് പറഞ്ഞ ഒരു കരിക്കഷ്ണം എടുത്തിട്ട് അത് വെട്ടിക്കളഞ്ഞു, ആ ശ്ലോകത്തിന്റെ ട്രാൻസ്ലേഷൻ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം സ്നാനത്തിനായിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചെയ്യുമ്പോ പറയാണ്,
ഉം, അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം സ്നാനം ചെയ്തു വരുമ്പോ സ്നാനം ചെയ്യാൻ പോയ വേളയില് രണ്ട് ബാലന്മാര് വരികയാണ്. ബാലന്മാര് നിറയെ ചാക്കൊക്കെ കൊണ്ടിട്ടാ വരണേ. അതില് നിറയെ പറഞ്ഞു, ഇത് ഇവിടെ തരാൻ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോ എന്താ, ഇവർക്ക് സമൃദ്ധിയായിട്ട് ജീവിക്കാനുള്ളതൊക്കെ കൊണ്ടേ കൊടുത്തിരിക്കുക. അപ്പോള് ഇദ്ദേഹം സ്നാനം കഴിഞ്ഞ് വന്നപ്പോ ഇതൊക്കെ കണ്ടിട്ട് പറഞ്ഞു, ഭഗവാനെ ഞാൻ വെറുതെ സംശയിച്ചു. എന്നാ ഭഗവാൻ ഓരോരുത്തരെയും പേഴ്സണൽ അറ്റൻഷൻ ആണ് അല്ലെ. അപ്പോ യോഗക്ഷേമം വഹാമ്യഹം, ഒരു ഭക്തനെ ഒരിക്കലും നാശത്തിലേക്ക് വിടില്ല അല്ലെ ഭഗവാൻ. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചാല് ആ ഭക്തനെ ഭഗവാനാണ് സംരക്ഷിക്കുന്നത് എന്നാണ്. ഇപ്പൊ ഏകാന്ത ഭക്തന്മാരുടെ ക്ഷേമം അല്ലെ, അവർക്ക് വേറെ ആരുമില്ല അല്ലെ, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അവരുടെ ക്ഷേമം ഭഗവാൻ തന്നെ നോക്കും അല്ലെ. അനന്യ ഭക്തൻ എന്നാ പറയാ അവര്. ഭൗതിക സുഖഭോഗങ്ങൾക്കായി ആശ്രയിക്കേണ്ട ഒരു ഇടനിലക്കാരനല്ല ഭഗവാൻ എന്നുള്ളത്. ഇപ്പൊ ഈശ്വര വിശ്വാസി ഉണ്ട് അല്ലെ, അല്ലെങ്കിൽ നിരീശ്വരവാദികള് പല ആൾക്കാരിലെ ഇപ്പൊ ശാശ്വത സുഖമൊന്നും അവർക്ക് നേടാൻ പറ്റില്ല. ഇപ്പൊ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴേ സുഖം ലഭിക്കാൻ എങ്ങനെ പറ്റുള്ളൂ? അനന്യ ഭക്തി കൊണ്ടേ സാധിക്കുള്ളൂ എന്ന്. അത് ഇഹലോകത്തിലും പരലോകത്തിലും അത് ശ്രേയസിനെ നൽകുന്നതായിരിക്കും. അതാണ് ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാ വഴികളും കൊട്ടിയടയ്ക്കുമ്പോള് ഭഗവാൻ മുന്നില് അവതരിച്ചതുപോലെ അനുഭവം നമുക്കും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് അല്ലെ. ഒരു വഴിയും ഇല്ലാതെ ഭഗവാനെ ആശ്രയിക്കുമ്പോഴ് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ അനുഭവം, ഭഗവാന്റെ ഒരു ടച്ച് അല്ലെ, ഭഗവാന്റെ ഒരു സ്പർശം നമുക്ക് എപ്പോഴും കിട്ടിയ അനുഭവങ്ങളൊക്കെ നമ്മൾക്ക് ഓർക്കാൻ സാധിക്കും. ക്ഷേമം എന്നതിന് ഭഗവാന്റെ കരുണാമയമായ രക്ഷയില്ലെന്നർത്ഥം. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാൻ ഇടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. അപ്പൊ ഒരു തവണ സ്വന്തം പ്രയത്നത്താല് ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാലോ പിന്നെ ഈ ഭൗതികതയിലേക്ക് പതിക്കാതെ ഭഗവാൻ അയാളെ സംരക്ഷിച്ചു നിർത്തും അല്ലെ. ഭഗവാൻ പിന്നെ ആ ആളെ ഏറ്റെടുത്തു കഴിഞ്ഞു, പിന്നെ വിട്ടുകൊടുക്കില്ല ഈ ഭൗതികതയിലേക്ക് ഭഗവാൻ. അപ്പൊ അന്യദേവതകളെ ഫലകാംക്ഷയോടെ ഭജിക്കുമ്പോഴേ പൂർണ്ണ ഫലം ഉണ്ടാവില്ല. അതാണ് 23-ാമത്തെ ശ്ലോകം പറയുന്നത്. തേപ്യന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിത തേബി മാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പൊ മുമ്പും ഒരു ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, അങ്ങനെ വിശ്വാസപൂർവം മറ്റു ദേവന്മാരെ ഉപാസിക്കുന്ന ഭക്തരുണ്ടല്ലോ, അവരും യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ അവരും ഭഗവാൻ കൃഷ്ണനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യണത് അവിധിപൂർവകം, യജന്ത്യ അവിധിപൂർവകം എന്നാ പറഞ്ഞേക്കണേ. അത് വിധിപ്രകാരം അല്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ. എന്തിനാ വളഞ്ഞിട്ട് മൂക്ക് പിടിക്കണേ അല്ലെ, ഭഗവാനെ നേരിട്ട് ആരാധന ചെയ്താ പോരെ ഭഗവാൻ കൃഷ്ണനെ. അപ്പോ അന്യദേവതമാരെ യജിക്കുമ്പോഴും അതിന്റെ ഫലമൊക്കെ ഭഗവാൻ തന്നെയാണ് അല്ലെ, ആസ്വാദ്യകനായിട്ട് ഭഗവാൻ തന്നെ എൻജോയർ അതിന്റെ. അപ്പൊ നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഫലത്തിലും വ്യത്യാസം ഉണ്ടാവും. ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാരെല്ലാം. ഭരണകൂടത്തിന്റെ നിയമങ്ങളെയാണ് ഒരാൾ അനുസരിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളെയല്ല. ഇപ്പൊ ഭഗവാന്റെ പരമാധികാരത്തിന് കീഴില് ഉള്ള ഉദ്യോഗസ്ഥന്മാര് മാത്രമാണ് അന്യദേവന്മാരൊക്കെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭരണകൂടത്തിന്റെ നിയമങ്ങളെ അനുസരിക്കണം അല്ലെ. ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളല്ല നമ്മൾ കേൾക്കുക. ഉദ്യോഗസ്ഥരും നിയന്ത്രകരും ഭരണകൂടത്തിന്റെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്നവരാണ്. ഭരണാധികാരിയുടെ പ്രതിനിധികൾ മാത്രമായ ഇവർക്ക് കൈക്കൂലി നൽകുന്നത് നിയമാനുസൃതമല്ലതാനും. അപ്പോ ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള അന്യ ദേവതകൾ ഉണ്ടല്ലോ, അവരെ കൈക്കൂലി നൽകുന്ന പോലെയാ അല്ലെ, അവരോട് ഓരോന്ന് ചെന്ന് അപേക്ഷിക്കുക, യാചിക്കുക. ഇതിനെയാണ് അവിധിപൂർവകം എന്ന് പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായ ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അതിന്റെ ആവശ്യമില്ല അല്ലെ. വേരിൽ വെള്ളം നനച്ചാൽ മതി എന്നൊക്കെ ഉദാഹരണം മുമ്പ് കേട്ടിട്ടുണ്ട് നമ്മള്. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചൂടെ? അതല്ലേ പരമപ്രധാനമായത്. പിന്നെ എന്തിനാ അന്യദേവതന്മാരെയൊക്കെ ആരാധിക്കുന്നത് എന്ന് ചോദിക്കാണ്. അപ്പോ നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ച്
അനുസരിച്ച് ഫലത്തിലും വ്യത്യാസമുണ്ടാവുമെന്നാണ് ഇവിടെ 24 പറയുന്നത്. അഹം ഹി സർവയജ്ഞാനം ഭോക്താ ച പ്രഭുരേവ ച നതു മാമഭിജാനന്തി തത്വേനാദശ്ചവന്തി ഇതേ. സർവ യജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. ഇപ്പൊ എന്താ പറയണേ? ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് അറിയണല്ലേ. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വത എന്ന് മുമ്പ് പഠിച്ചു നമ്മള്. ഭഗവാന്റെ ആ ജന്മവും അതുപോലെ ഭഗവാന്റെ പ്രവൃത്തികളും എല്ലാം അതിന്റെ ആ ദിവ്യത്വം ശരിയായിട്ട് മനസ്സിലാക്കിയവർക്കാണ് ശ്രേയസ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. ഇവിടെയും പറയാണ് സർവയജ്ഞങ്ങളുടെ ഭോക്താവ് നാഥൻ എല്ലാം ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ്. അതുകൊണ്ട് ഭഗവാന്റെ ആ ദിവ്യ പ്രകൃതി, ആ ഭഗവാന്റെ ആ ഇന്ദ്രിയത്വം അത് മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഉണ്ടാവുക, അധപ്പതനമാണ് ഉണ്ടാവുക എന്ന് പറയാണ്. അപ്പോ ആ ജ്ഞാനം, ആ ഭഗവാനെ കുറിച്ച് സമ്പൂർണ്ണ ജ്ഞാനം ഉള്ളവർക്ക് ഉയർച്ചയുണ്ടാവും അല്ലെ. ഉള്ളൂരിന്റെ പ്രേമ സംഗീതത്തിൽ പറഞ്ഞിട്ടുണ്ട്, വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രന് മേന്മേലമൃതമയം എന്ന് അല്ലെ. അപ്പൊ ആ ഭഗവത് ജ്ഞാനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് മേന്മേല അമൃതമയമാണ് അല്ലെ. വിളക്ക് കൈവശമുള്ളവൻ എങ്ങും വിശ്വം ദീപമയമാണ് അല്ലെ. പിന്നെ ഈ ലോകം മുഴുവൻ ആനന്ദപ്രദമായിട്ട് നമുക്ക് അറിയാം. എന്താ വേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ഉണ്ടാവുക. അപ്പൊ ഭഗവാൻ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവും അല്ലെ, കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ പിന്നെ നമുക്ക് വേറെന്തിന്റെ ആവശ്യം അല്ലെ? ആവശ്യമില്ല ഒന്നിന്റെയും. ഇവിടെ യജ്ഞാദികളൊക്കെ ചെയ്യുന്ന അപ്പൊ എല്ലാം ഭഗവാനെ ആരാധിക്കുമ്പോ ഭഗവാൻ അവിടെ പ്രസന്റ് ആവും എന്നാണ്, ഭഗവാൻ അവിടെ സന്നിഹിതനാവും എന്നാണ്. ഹരേ കൃഷ്ണ. തന്റെ ലക്ഷ്യസ്ഥാനമായ പരമാത്മാവെന്ന ചിന്തയിൽ ആരാധന ചെയ്യുക, അതാണ് വിധിപൂർവമായിട്ടുള്ളത് എന്ന് 25 പറയാണ്. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇപ്പൊ ഭൂതപ്രേതാദികളെ ഉപാസിക്കുമല്ലേ ചില പേര്. ഒരു വൃക്ഷത്തിലൊക്കെ ഭൂതപ്രേതാദികളുടെ ആവേശം ഉണ്ട് എന്ന് സന്നിവേശം ഉണ്ട് എന്നൊക്കെ അങ്ങനെ കരുതിയിട്ട് വൃക്ഷത്തെ പൂജിക്കുന്ന കൂട്ടരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരൊക്കെ അവരുടെ ലോകത്തില് പിതൃക്കളോടൊപ്പമാണ്, അല്ലെങ്കിൽ ഭൂതപ്രേതാദികളുടെ ലോകത്തിലാണ് ജനിക്കുക. അതുപോലെ പിതൃപൂജകര് പിതൃക്കളോടൊപ്പം, അതുപോലെ ദേവന്മാരെ ആരാധിക്കുന്നവര് അതാത് ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നവരെ, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവരെ എവിടെയാ എത്തുക? ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അല്ലെ, നമ്മൾ കണ്ടു ഗോലോക വൃന്ദാവനം, വൈകുണ്ഠ ലോകങ്ങളുടെയും ഒക്കെ മുകളിലെ ദൂരസ്ഥരാണ് അല്ലെ ഭഗവാന്റെ ധാമം. അതാണ് നമ്മുടെ സ്വധാമം. അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പൊ നമ്മൾ ആരെയാ ആരാധിക്കേണ്ടത്? ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കണം, എന്നാലേ അവിടേക്ക് എത്തുള്ളൂ അല്ലെ. മറ്റു ദേവതമാരെ ആരാധിക്കുമ്പോ പകുതി വഴിക്കേ എത്തുള്ളൂ നമ്മള്, അവരുടെ ദേവലോകത്തിൽ മാത്രമാണ് എത്തുള്ളൂ. വിഭാഗം 5 കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം. അപ്പൊ അതാത് ദേവന്മാരുടെ ലോകത്തെത്തിയാ പോരാ അല്ലെ, നമുക്ക് കൃഷ്ണ ലോകമാണ് ഭക്തർക്ക് വൈഷ്ണവർക്ക് വേണ്ടത് അല്ലെ. ഇപ്പോ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വമാണ് 26 മുതൽ 34 വരെ ശ്ലോകങ്ങളിലും ഇനി പറയാൻ പോകുന്ന എല്ലാ ശ്ലോകങ്ങളിലും. ഭഗവാനെ ഡയറക്റ്റ് നമ്മൾ ആരാധിച്ചാ മതി എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പോ സകാമ ഭക്തിക്കും നിഷ്കാമ ഭക്തിക്കും വ്യത്യാസമുണ്ട്. ഫലം ഇച്ഛിച്ചിട്ടുള്ള കർമ്മം അല്ലെ, ഭക്തി, അതും അല്ലാതെ ഭഗവാൻ സന്തോഷിക്കണം എന്ന രൂപേണയുള്ള ഭക്തിക്കും വ്യത്യാസമുണ്ട്. നിഷ്കാമമായിട്ട് ഭഗവാനെ ലക്ഷ്യമായിട്ട് ചെയ്താല് അതിന് വല്ല പണച്ചെലവും ഉണ്ടോ? ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം അല്ലെ. ഭഗവാനെ നിഷ്കാമ ഭക്തിയായിട്ട് ചെയ്യാൻ പറ്റും. അതാ ഇവിടെ 26. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതമശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. ഭഗവാൻ പറയാണ് സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് തരണം,
കൊടുക്കണം ഭഗവാനെ. അല്ലാതെ വെറുതെ അല്ല അല്ലെ, അഹങ്കാരത്തോട് കൂടിയിട്ട് ഞാൻ നൽകുന്നു എന്ന ഭാവത്തോട് കൂടിയിട്ട് അല്ലെ, ഇതൊക്കെ എന്റെയാണ് എന്ന ഭാവനയോടെ, എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. നമ്മൾ ഒന്ന് ആ സ്നേഹ ആദരവോടെ ഭക്തിയോടെ സമർപ്പിക്കണു, അത്ര മാത്രമാണ് നമ്മൾ ചെയ്യണേ എന്ത് ഭഗവാനെ അർപ്പിക്കുമ്പോഴും അല്ലെ. അല്ലാതെ ഞാനിതാ ഇത്രയും കൊടുത്തു എന്നുള്ള ഭാവനയോടെ കൊടുത്താല് ഭഗവാൻ അത് നോക്ക പോലുമില്ല. ഇപ്പൊ സ്നേഹത്തോടെയും ഭക്തിയോടെയും കൂടിയിട്ട് എനിക്ക് ഭഗവാനെ അർപ്പിക്കുന്നത് എന്തും ചെറുതായാലും മതിയല്ലേ. ഒരു മഞ്ചാടിക്കുരു ആണെങ്കിലും ഭഗവാൻ സ്വീകരിച്ച കഥയിൽ നമുക്കറിയാം. ഇപ്പൊ ഒരു ഇലയോ ഒരു തുളസി ഇലയോ ഒരു പൂവോ ഒരു ഫലമോ ഒരു ഗ്ലാസ് വെള്ളമോ എന്തും അതെങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ് അല്ലെ. നമ്മുടെ ഭാവഗ്രാഹിയാണ് ജനാർദ്ദനൻ. അപ്പൊ നമ്മളുടെ ആ ഭാവനയാണ് ശുദ്ധമാവേണ്ടത്. അപ്പോഴാണ് ഭഗവാൻ അതൊക്കെ സ്വീകരിച്ച് സന്തോഷിക്കുള്ളൂ. അതാ ഇവിടെ പറയണത്. അപ്പൊ നിർമ്മല മനസ്സോടെ ഭഗവാന് സമർപ്പണം ചെയ്യാം, അത്രേ വേണ്ടൂ. ഭക്തി എന്ന് പറയുന്നത് വളരെ സരളമാണ്. അതിന് ഒരുപാട് പണച്ചെലവോ ഒന്നും വേണ്ട. പക്ഷെ നമ്മുടെ ആ ഭാവന ശരിയാവണം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ അത് ശരിയായി തീരണം. എന്നാലാണ് ഭഗവാൻ സന്തോഷിക്കുള്ളൂ. ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം മാത്രമാണ് കൃഷ്ണ സാമീപ്യത്തിനുള്ള മാർഗം എന്ന സത്യത്തെ ഊന്നി പറയുകയാണ് ഈ ശ്ലോകത്തിൽ. രണ്ടിടത്ത് ഭക്തി എന്ന വാക്ക് ആവർത്തിച്ചതിന്റെ ഉദ്ദേശം. അപ്പൊ രണ്ട് സ്ഥലത്ത് ഭക്തി എന്ന് ഈ ശ്ലോകത്തിൽ എന്തിനാ പറഞ്ഞേക്കണത്? ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവ സേവനം അത് മാത്രാണ് ഭഗവാന്റെ സാമീപ്യത്തിനുള്ള മാർഗം. ആ സത്യത്തിനെ ഇവിടെ ഊന്നി പറഞ്ഞതാണ് രണ്ട് സ്ഥലത്ത് ഭക്തി എന്ന വാക്ക് ആവർത്തിച്ചത്. സർവം ഈശ്വരാർപ്പണമാക്കുന്ന ആ ഭക്തന്റെ രീതി പറയാണ് 27ാമത്തെ ശ്ലോകം. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി യദാസി യത് തപസ്യസി കൗന്ദേയ തത്പുരുഷമദർപ്പണം. നീ എന്തു ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ എന്താ വേണം? എന്താണോ നമ്മൾ ഭഗവാനെ നിവേദിക്കണത്, അല്ലെങ്കിൽ എന്താണോ നമ്മൾ ദാനം ചെയ്യണത്, എന്ത് തപശ്ചര്യങ്ങളാണോ അനുഷ്ഠിക്കണത്, എല്ലാം ഭഗവാനായിക്കൊണ്ട് അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക അല്ലെ. എല്ലാം ഭഗവാന്റെ തൃപ്തിക്കായിട്ട് എന്ന ഭാവനയോടെ നമ്മൾ ചെയ്യണം. ഭക്തിയോഗം അല്ലെ. ഭക്തിയോഗം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കർമ്മം ശരിയാക്കണം, കർമ്മയോഗം ചെയ്യണം. എന്നാലാണ് ഭഗവാനെ മറന്നു പോകാതിരിക്കുള്ളൂ. ഏതു സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യന്റെയും കടമയാണ് അത്. അപ്പൊ നമ്മളുടെ ജീവിതം നമ്മൾ തന്നെയല്ലേ ശരിയായിട്ട് പ്ലാൻ ചെയ്ത് വെക്കേണ്ടത്, അല്ലാതെ വേറൊരാൾ വന്നിട്ടല്ല ചെയ്തു തരാം. അപ്പോ നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ ഏത് നേരവും സാധ്യമാകുന്ന വിധത്തിലുള്ള ആ ജീവിതചര്യ ചിട്ടപ്പെടുത്തി വെച്ചേക്കണം നമ്മള്. അപ്പൊ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നുണ്ട്, അവിടെ മുതൽ നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നത് വരയ്ക്കും നമ്മൾ ആ ഭഗവത് ചിന്തകൾക്ക് ഉള്ള അവസരം ഒരുക്കിക്കൊണ്ട് വേണം നമ്മുടെ ജീവിതചര്യകള് ചിട്ടപ്പെടുത്തി വെക്കാന്. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും അല്ലെ. അത് അവരവര് ആലോചിച്ച് അത് വേണ്ട രീതിയിൽ ചെയ്യണം. അപ്പൊ എല്ലാം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുന്നതിന് എന്താ ഫലം? അതാ ഇവിടെ പറയണ 28. ശുഭാശുഭ ഫലൈരേവം മോക്ഷസേ കർമ്മബന്ധനൈ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപയിഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. എല്ലാം ഭഗവത് അർപ്പണമായിട്ട് ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് ചെയ്യുമ്പോ എന്താ ഉണ്ടാവുക? എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും തദനുസൃതമായിട്ടുള്ള ഗുണദോഷങ്ങളിൽ നിന്നും എല്ലാം നിനക്ക് സ്വതന്ത്രനാവാം അർജുന. പരിത്യാഗം എന്ന എല്ലാം ത്യജിക്കാല്ലേ, ഫലോദ്ദേശം ഒന്നും ഇല്ലാതെ അങ്ങനെ ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് വിമുക്തനായിട്ട് ഭഗവാനെ പ്രാപിക്കുകയും ചെയ്യാം എന്ന് പറയാണ്. ഇവിടെ ഒരു പരിശുദ്ധ ഭക്തൻ എല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുകയാണ് അല്ലെ. പുഷ്പങ്ങളും നൈവേദ്യവും ഫലങ്ങളും എല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുകയാണ്. മനസ്സുകൊണ്ട് സർവം ഉപേക്ഷിക്കണം, എല്ലാം ഭഗവാനായിക്കൊണ്ട് എന്ന ചിന്ത വേണം. അപ്പോഴാണ് അത് ഭഗവാന് തൃപ്തികരമാവുള്ളൂ.
അപ്പൊ സകാമ ഭക്തിയുടെ ഒരു ഭാഗം തന്നെയാണ് വഴിപാടുകളൊക്കെ നമ്മൾ ചെയ്യണേ. പക്ഷെ അത് കമേഴ്സ്യൽ ആക്കരുത്. അതായത് ഭഗവാനെ എനിക്ക് 50 മാർക്ക് കിട്ടിയാൽ ഞാൻ പായസം കഴിപ്പിക്കാം, അങ്ങനെയല്ല വേണ്ടത് അല്ലേ? ഭഗവാൻ അറിയാം നമ്മൾക്ക് എന്തൊക്കെ വേണം എന്നുള്ളത്. അപ്പൊ ഭഗവാൻ സന്തോഷിക്കാനായിട്ട് നമ്മൾ ഭഗവാന് നൈവേദ്യം സമർപ്പിക്കുക അല്ലെ? അല്ലാതെ ഇങ്ങനെ കച്ചവട മനോഭാവത്തിൽ ഭഗവാനോട് ഇടപെടരുത്. ഹരേ കൃഷ്ണ. ഭഗവത് നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളാണ് യുക്തൻ. അപ്പൊ ഭഗവാൻ നിർദ്ദേശിക്കുന്നുണ്ട്, അതെവിടെയാ? ഭഗവത്ഗീതയിലൂടെ ഭഗവാന്റെ വാണി ഉണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, അതൊക്കെ ജീവിതത്തിൽ പ്രായോഗികമാക്കുക. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്ന ആള് യുക്തനാണ് അല്ലെ? ശരിയായിട്ട് ചെയ്യുന്ന ആളാണ്. രൂപഗോസ്വാമി പറയുകയാണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന കാലത്തോളം നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അറിയാല്ലേ? അത് നിർത്തിവെക്കാനാവില്ല. കർമ്മഫലം അത്രയും കൃഷ്ണനെ അർപ്പിക്കുന്നതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ വൈരാഗ്യം 2 തരത്തിലുണ്ട്. ഏതൊക്കെയാ? യുക്തവൈരാഗ്യം ഉണ്ട്, ഫൽഗു വൈരാഗ്യം ഉണ്ട് അല്ലെ? യുക്തവൈരാഗ്യം എന്ന് പറയണത് എല്ലാ കർമ്മവും ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് എപ്പോഴും കർമ്മം ചെയ്തേ ഇരിക്കാൻ പറ്റുള്ളൂ അല്ലെ? കർമ്മം മുഴുവനായിട്ട് ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. അപ്പൊ എന്ത് വേണം? എല്ലാ കർമ്മഫലത്തിനെയും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയാം. പിന്നെ ഫൽഗു വൈരാഗ്യം ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ പുറത്തേക്ക് കാണുമ്പോ ഒക്കെ വൈരാഗ്യവാനായിട്ട് കാണിക്കും, പക്ഷെ മനസ്സിൽ എന്തുണ്ടാവും? ആഗ്രഹം ഉണ്ടാവും. അത് ഇപ്പൊ അല്ലെങ്കിൽ അതിനെ എന്താ പറയാ, മങ്കിമാരുടെ മർക്കട വൈരാഗ്യം എന്ന് പറയും അതിനെ. ഫൽഗു വൈരാഗ്യത്തിന് മർക്കടന്മാരെങ്ങനെയാ ഇരിക്കണ കാണുമ്പോ വലിയ സന്യാസി പോലെ ഇരിക്കും അല്ലെ? പക്ഷെ ഒരേ സമയം തന്നെ 10ഉം 12ഉം പെൺകുരങ്ങുകള് വേണത്രേ ആ കുരങ്ങുകൾക്ക്. അങ്ങനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ അതാണ് വേണ്ടത്. അല്ലാണ്ട് ഫൽഗു വൈരാഗ്യം അല്ലെങ്കിൽ മർക്കട വൈരാഗ്യം ആണ് ഇവിടെയുള്ള ഇപ്പൊ സന്യാസിമാര് ചമഞ്ഞു നടക്കുന്നവർക്കും ഒക്കെ. അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പോ അല്ലാതെ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോ എപ്പോഴും നമ്മൾ കർമ്മം ചെയ്തേ മതിയാവുള്ളൂ. പക്ഷെ യുക്തവൈരാഗ്യത്തോടെ വേണം ചെയ്യാൻ. അതെങ്ങനെയാണ് ചെയ്യുക? കർമ്മഫലത്തില് ആഗ്രഹമില്ലാതെ എല്ലാ കർമ്മഫലവും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പോ ഭഗവാന് ആരോടും പക്ഷപാതമില്ല. ഭക്തർക്ക് ഭഗവാനെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളത് ഇവിടെ പറയാണ് 29. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ പറയാണ് ഭഗവാൻ ആരോടും പാർഷ്യാലിറ്റി ഇല്ല, അസൂയയില്ല, ഒന്നുമില്ല. എല്ലാവരോടും സമഭാവനയാണ്. പക്ഷേ ഭക്തനോട് ഒരു സോഫ്റ്റ് കോർണർ ഒക്കെ ഉണ്ട്. ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ആ ഭക്തൻ ഭഗവാനിലാണ് വസിക്കുന്നത്. ആ ഭക്തൻ ഭഗവാന്റെ സുഹൃത്താണ്. ഭഗവാൻ ഈ ഭക്തന്റെ സുഹൃത്തായിട്ട് വർത്തിക്കും. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമുക്കും ആവണം അല്ലേ? ഭഗവാന്റെ സുഹൃത്താവണ്ടേ നമുക്കും? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമാവണം ചെയ്യേണ്ടത്. ഓരോന്ന് ചെയ്യുമ്പോഴും ഈ പ്രവൃത്തി ഭഗവാനെ തൃപ്തിപ്പെടുത്തുവോ, ഭഗവാനെ സന്തോഷവാനാക്കുവോ എന്ന് ചിന്തിച്ചിട്ട് ചെയ്യാം. അതേതായിരിക്കും? ധാർമ്മികമായ പ്രവൃത്തിയായിരിക്കും അല്ലെ? അധർമ്മം ഒന്നും പിന്നെ അങ്ങനെയുള്ള ആൾക്ക് ചെയ്യാൻ സാധിക്കില്ല. ഭഗവാൻ ഇഷ്ടമില്ലാത്ത പ്രവൃത്തി പിന്നെ ആ ഭക്തൻ ചെയ്യോ? ഇല്ല അല്ലെ? അപ്പൊ പുണ്യമുള്ളവർക്ക് മാത്രമാണ് ഭക്തി ലഭിക്കുള്ളൂ. എന്ത് നല്ലത് കൈവശം വന്നാലും അത് ഭഗവാനായിക്കൊണ്ട് ഏറ്റവും ആദ്യം സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോ ജനലും വാതിലും ഒക്കെ തുറന്നിട്ടാൽ നമുക്ക് സൂര്യപ്രകാശം ലഭിക്കും. എന്നാൽ എല്ലാം അടച്ചു വെച്ചാലോ ഒട്ടും പ്രകാശം ലഭിക്കില്ല. അപ്പൊ ഭഗവാനോട് അടുത്താല് മനസ്സിൽ പ്രകാശം ഉണ്ടാവും. ഈശ്വരാഭിമുഖം ഇല്ലെങ്കിലോ മനസ്സ് ഇരുളടഞ്ഞിട്ട് അന്ധകാരം പിടിച്ച മനസ്സായിരിക്കും അല്ലെ? അപ്പോ ഭഗവാനോട് ആഭിമുഖ്യം ഉണ്ടാവണമെങ്കിൽ ആദ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം അല്ലെ? ഭഗവത് ഭക്തി ചെയ്യണം. അങ്ങനെ ഭക്തി സേവനങ്ങളിലൂടെയാണ് ഭഗവാനെ നമ്മൾക്ക് ലഭിക്കുള്ളൂ.
കൃഷ്ണനെ എവരിലും സമഭാവനയാണുള്ളതെങ്കിൽ ആരോടും അദ്ദേഹത്തിന് പ്രത്യേകം മമതയില്ലെങ്കിൽ തന്റെ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിൽ അദ്ദേഹം എന്തിന് സവിശേഷ താല്പര്യം കാണുന്നു? പക്ഷപാതമല്ല, സ്വാഭാവികമാണ്. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ എത്ര തന്നെ ഉദാരനും ധർമ്മിഷ്ഠനുമായാലും ശരി, സ്വന്തം മക്കളിൽ കൂടുതൽ താല്പര്യം പ്രദർശിപ്പിക്കാറുണ്ട്. പറയുമ്പോ പറയൂലേ, ഇവിടെയുള്ള എല്ലാ കുട്ടികളും നമ്മുടെ കുട്ടികളെ പോലെ തന്നെയാ എന്നൊക്കെ പറയും. എന്നാലും സ്വന്തം കുട്ടികളുടെ അടുത്തൊരു പാർഷ്യാലിറ്റി തന്നെയാണ് അല്ലെ എല്ലാ പേർക്കും. ഇപ്പോ പറയാണ്, ജീവിതത്തില് നന്മ ചെയ്യുന്നവർക്ക് മാത്രമല്ല ഭഗവാനെ ഭജിക്കാനാവുക. എന്നെ എപ്പോൾ ഭജിക്കണോ അപ്പോൾ നന്മ ലഭിക്കുമെന്നാ ഭഗവാൻ പറയണത്. 30ാമത്തെ ശ്ലോകം. ആഭിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സാ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഭക്തനാണ്, ഭക്തി മാർഗത്തിലെ സാധനയൊക്കെ ചെയ്തു വരുന്ന ആളാണ്. എന്നാ പോലും ഇടയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയി എന്ന് വിചാരിക്കുക. അയാളെ നിന്ദിക്കരുത്, അയാളെ സാധുവായിട്ട് തന്നെ കണക്കാക്കണം. കാരണം എന്താ, അയാൾ അതിലെ തെറ്റ് കണ്ടെത്തിയിട്ട് പൂർവാധികം തീവ്രമായിട്ട് ഭക്തി സേവനങ്ങളിലേക്ക് വരും, ശരിയായിട്ട് വർത്തിക്കും. കുറെ നാള് ദുരാചാരനായിട്ട് സമൂഹത്തിന്റെ വെറുപ്പ് നേടിയവരും ചില സമയത്ത് പുണ്യാത്മാക്കളുടെയൊക്കെ ദർശനം ഉണ്ടാവുമ്പോഴ് ഭഗവത് ഭജനത്തിൽ ഏർപ്പെടും. അങ്ങനെ ശുദ്ധഭക്തനേക്കാൾ കൂടുതൽ ഭക്തി ചെയ്യുന്നവനായി മാറും. അപ്പോ ലക്ഷ്യബോധം കൈവന്നിട്ടുള്ള അങ്ങനെയുള്ളവരുണ്ടല്ലോ, അവര് ശരിയായ പാതയിലായി സഞ്ചരിക്കും. അങ്ങനെയുള്ളവരെ സാധുവായിട്ട് കണക്കാക്കാം. കാരണം മനസ്സാണ് എല്ലാത്തിനും പ്രധാനമായിട്ടുള്ളത് അല്ലെ. അപ്പൊ ആ ആള് അത്രയും നാള് പതിത ആത്മാവായിരുന്നു അല്ലെ, ദോഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടുന്ന വേളയിൽ അവർക്ക് പരിവർത്തനം വരികയാണ്. അങ്ങനെ ഭക്തി മാർഗത്തിൽ വന്നാല് അവരെ പിന്നെ കുറ്റപ്പെടുത്തണ്ട, അവര് ശരിയായ മാർഗത്തില് വർത്തിച്ചോളും. അതാ ഇവിടെ ജഗായി മതായിയുടെ കഥ നമുക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഈ കഥ മുമ്പ് പറഞ്ഞിട്ടില്ലേ? ഹരേ കൃഷ്ണ, മുമ്പ് പറഞ്ഞിട്ടുണ്ടോ കഥ? ജഗായി മതായിയുടെ കഥ കേട്ടതല്ലേ? ഇല്ല, പറഞ്ഞിട്ടില്ല. പറഞ്ഞില്ലേ? ഇല്ല. അപ്പോ ജഗായി മതായി പറഞ്ഞിട്ട് ബംഗാളില് രണ്ട് മദ്യപാനികളും എല്ലാവരെയും ദോഷം ചെയ്യും. ബ്രാഹ്മണരുടെ വീട്ടിലൊക്കെ മാംസമൊക്കെ കൊണ്ടുപോയി ഇടും. അങ്ങനെയൊക്കെ ദ്രോഹങ്ങൾ ചെയ്യുന്ന ഒരു രണ്ടാൾക്കാരായിരുന്നു ജഗായി മതായി ആൾക്കാര്. അവര് എങ്ങനെയാന്ന് വെച്ചാ അവര് എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ട്, മദ്യപാനം ചെയ്തവർക്ക് പിന്നെ അതല്ലേ പറ്റുള്ളൂ അല്ലെ, എല്ലാവരെയും ഇങ്ങനെ ഉപദ്രവിച്ചൊക്കെ നടക്കണ ഇതാ. അപ്പൊ അന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത് നിത്യാനന്ദ പ്രഭു ഒപ്പം ഉണ്ട്. നിത്യാനന്ദ പ്രഭു ഓരോരോ വീടുകളിൽ കയറി ഇറങ്ങിയിട്ട് എല്ലാവരോടും നാമം ജപിക്കണം എന്ന് പറയാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ എന്ന് പറഞ്ഞിട്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങും. അപ്പോൾ ഈ ജഗായി മതായിയുടെ വീട്ടിൽ വന്നപ്പോ അവരോടും പറയാണ് നാമം ജപിക്കണം നിങ്ങള് എന്നൊക്കെ പറയാ. അപ്പൊ അവര് എന്ത് ചെയ്തു, ഈ മദ്യം കുടിച്ചോണ്ടിരുന്ന കൊട ഉണ്ടല്ലോ, ആ കൊട എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ തലയ്ക്ക് അടിച്ചു. അങ്ങനെ നെറ്റി പൊട്ടി ചോര വരാൻ തുടങ്ങി. അതറിഞ്ഞ് ചൈതന്യ മഹാപ്രഭു അവിടെ ഓടി വരികയാണ്. വന്നിട്ട് ചക്രം എടുത്തു. കൃഷ്ണനാണ് അല്ലെ. അപ്പൊ ചക്രം എടുത്തിട്ട് ഇവരെ വധിക്കാൻ വേണ്ടി നോക്കുമ്പോ നിത്യാനന്ദ പ്രഭു തടയാണ്. വേണ്ട, അവരെ ഉപദ്രവിക്കേണ്ട. അങ്ങനെ അവർക്ക് മാനസാന്തരം വന്നു. അവര് വിചാരിച്ചു, ഇത്രയും ദ്രോഹം ചെയ്തിട്ട് പോലും നമ്മളെ ഉപദ്രവിക്കണില്ല, നമ്മളോട് നാമം ജപിക്കൂ, നിങ്ങളുടെ ശ്രേയസ്സിന് അതാണ് വേണ്ടത് എന്നൊക്കെ ഉപദേശിക്കുകയാണ് ചെയ്യണേന്ന് പറഞ്ഞ ആ മഹാത്മാക്കളെ കണ്ടുമുട്ടി അവര് പിന്നെ സന്മാർഗത്തില് വന്നു എന്നുള്ളതാണ് ജഗായി മതായിയുടെ കഥ. അപ്പോ പണ്ട് അവര് ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നീട് അവര് നല്ല മാർഗത്തിലേക്ക് വന്നാല് അവരെയും സാധുവായിട്ട് ഭക്തനായിട്ട് തന്നെ പരിഗണിക്കണം എന്ന് പറയാണ്. അപ്പൊ അവരുടെ മനസ്സ് മാറിയില്ലേ. മനസ്സാണ് എല്ലാം അല്ലെ. അപ്പൊ നമ്മൾ പുറമെ കാഷായ വസ്ത്രം ധരിച്ച് നടക്കണവരൊക്കെ ഭക്തനാണ് സാധുവാണ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല അല്ലെ. അപ്പോ അതാ പറയണത്, ദുഷ്ടാത്മാവ് പോലും മനം മാറ്റം വന്നിട്ട് ഭക്തനായേക്കാം എന്ന് പറയാണ്.
ഭക്തിപൂർവം സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ ചില ഹീനകൃത്യങ്ങൾ ചെയ്തു പോയാലും അവയെ ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം പോലെ മാത്രമേ കരുതേണ്ടതുള്ളൂ. അപ്പോ ഒരു ഭക്തനാണ് ഏതെങ്കിലും അവസരത്തിൽ അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റോ കുറ്റത്തിലേക്കോ പോയി എന്ന് വെച്ചിട്ട് അയാളെ ഒഴിവാക്കരുത്. അവ ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ല. അങ്ങനെ തന്നെ സാധു ജനോചിതമായ മാർഗത്തിൽ നിന്ന് തെല്ലൊന്ന് കാൽ തെറ്റിപ്പോയെന്ന് വെച്ച് ഭക്തൻ നിന്ദാർഹനല്ല. അല്ലെ, വീണ്ടും അയാള് പൂർവാധികം തീവ്രതയില് ഭക്തി ചെയ്തോളും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയണേ? അപ്പൊ മനംമാറ്റം വന്ന് ഭക്തനാവണ ദുഷ്ടാത്മാക്കളുടെ കാര്യമാണ് ഇവിടെ പറയണത്. 31. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. ആദ്യം ദുഷ്കർമ്മം ചെയ്ത ആളും അല്ലെ ഭക്തി മാർഗത്തിൽ വന്നു കഴിയുമ്പോ എന്താ ഉണ്ടാവുക? വേഗത്തില് ധാർമ്മികനായിട്ട് ശാശ്വതമായിട്ടുള്ള ശാന്തി നേടും. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന് ഭഗവാൻ പറയാൻ. നാമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല എന്നുള്ള കാര്യം നീ എല്ലാവരുടെയും ചെന്നിട്ട് എല്ലാരോടും ആഹ്വാനം ചെയ്തോളൂ അർജുന എന്ന്. അപ്പൊ അർജുനൻ ഭക്തൻ പറഞ്ഞ വാക്കിന് ഭഗവാൻ തെറ്റിക്കില്ല. ഭഗവാന്റെ വാക്ക് ചിലപ്പോ ഭഗവാൻ തെറ്റിച്ചേക്കാം. അപ്പൊ പറയാണ്, ആഹ്വാനം ചെയ്യൂ അർജുന, എന്റെ ഭക്തൻ നശിക്കില്ല. അപ്പൊ ഭക്തന്റെ വാക്കിന് വില കൽപ്പിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണൻ തന്റെ വാക്ക് തെറ്റിക്കും പലപ്പോഴും. അല്ലെ, ഭാരത യുദ്ധം നടക്കണ വേളയില് ഭീഷ്മരോട് ഏറ്റുമുട്ടാൻ ചക്രം എടുത്ത് ഓടുന്നുണ്ട്. അപ്പോ ഭീഷ്മര് ആ യുദ്ധത്തില് കൃഷ്ണൻ ആയുധം എടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. അപ്പൊ ഭീഷ്മര് പറഞ്ഞു, കൃഷ്ണ നിന്നെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് ഭീഷ്മര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഭീഷ്മരുടെ വാക്ക് സത്യമാക്കണം. ഭഗവാന്റെ വാക്ക് തെറ്റിയാലും ഒരു പ്രശ്നമല്ല. അപ്പോ ഭക്തന്റെ വാക്ക് സത്യമാക്കും ഭഗവാൻ. അപ്പൊ പറയാണ്, അർജുന നീ ചെന്ന് കവലയിലെല്ലാം വിളിച്ചു പറഞ്ഞോളൂ, കൃഷ്ണ ഭക്തന് ഒരിക്കലും നാശമുണ്ടാവില്ല എന്ന് നീ എല്ലാവരോടും പ്രഖ്യാപിച്ചോളൂ എന്ന് പറയാണ്. അപ്പൊ ആ ഭക്തന്റെ വാക്ക് ഭഗവാൻ ഒരിക്കലും തെറ്റിക്കില്ല. അപ്പൊ എന്താ? കൃഷ്ണ ഭക്തന് ഒരിക്കലും നാശമില്ല എന്ന് പറയാണ്. ഇവിടെ എന്താണ്? വാക്ക് സത്യമാക്കും അല്ലേ? അപ്പൊ ഈ പ്രഹ്ലാദനോട് ഹിരണ്യകശിപു പിതാവ് ചോദിച്ചു അല്ലെ, എവിടെ നിന്റെ നാരായണൻ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എന്റെ നാരായണൻ എല്ലായിടവും ഉണ്ട് എന്ന് പറഞ്ഞു. ഈ സ്തംഭത്തിലുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഈ കുട്ടി പറയും, ഭക്തൻ അല്ലെ, ഭക്തോത്തമനായ പ്രഹ്ലാദ ഉണ്ട്, ഈ സ്തംഭത്തിലും എന്റെ നാരായണൻ ഉണ്ട് എന്ന് പറയുമ്പോ ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാനായിട്ട് ഭഗവാൻ ആ സ്തംഭത്തിൽ നിന്ന് വന്നു അല്ലേ? അതുപോലെ അപ്പൊ ഭക്തന്റെ വാക്ക് ഭഗവാൻ എപ്പോഴും സത്യമാക്കും. അതാ ഇവിടെ ഉദാഹരണം. ഉത്കൃഷ്ട നിലയിൽ നിന്ന് പതനം സംഭവിച്ചു പോയാൽ വീണ്ടും വിശുദ്ധി നേടുന്നതിന് ചില പ്രായശ്ചിത്ത ക്രിയകൾ വേദങ്ങളിൽ വിധിച്ചിട്ടുണ്ട്. അത്തരം അനുഷ്ഠാനങ്ങൾ ഇക്കാര്യത്തിൽ ആവശ്യമില്ല. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുകയായതിനാൽ അപ്പൊ ഒരു ഭക്തന് ഈ വേദങ്ങളിലുള്ള പ്രായശ്ചിത്ത ക്രിയ അതൊന്നും പ്രായോഗികമാക്കേണ്ടതില്ല. എന്തേ വേണ്ടു? ഭഗവത് സ്മരണ അല്ലെങ്കിൽ നാമജപം. അതിലൂടെ തന്നെ ആ ഭക്തന്റെ ഹൃദയം മാലിന്യമുക്തമാവും. ശുദ്ധീകരണ പ്രക്രിയ അവിടെ നടക്കും. അത് മാത്രമാണ് ഒരു ഭക്തൻ ചെയ്യേണ്ടതുള്ളൂ എന്ന്. അപ്പൊ സദാ ഭഗവാനെ സ്മരിക്കാൻ പറ്റുക അല്ലെ? നാമജപത്തിലൂടെ സാധനകളിലൂടെ ഒക്കെ ഭഗവാന്റെ തൃപ്തിക്കായിട്ടുള്ള കർമ്മങ്ങളിലൂടെ അങ്ങനെയൊക്കെ എപ്പോഴും ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുന്നത് കൊണ്ട് പിന്നെ പ്രായശ്ചിത്തം ഒന്നും, തെറ്റ് ചെയ്താൽ പോലും പ്രായശ്ചിത്തം ഒന്നും ഭക്തൻ ചെയ്യേണ്ടതില്ല. അപ്പൊ യഥാർത്ഥ ഭക്തന് തെറ്റ് ചെയ്യാനാവില്ല അല്ലെ? ആരെയും വേദനിപ്പിക്കില്ല. ബാഹ്യമായ ആചാരങ്ങള് അതല്ല ഭക്തി ആവണത്. യഥാർത്ഥ ഭക്തനെ നാശത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിക്കുകയും ചെയ്യും. അപ്പൊ വ്യക്തിയുടെ കർമ്മങ്ങളാണ് ഒരാളെ ബ്രാഹ്മണനോ ക്ഷത്രിയനോ ഒക്കെ ആക്കുന്നത്. അതാ ഇവിടെ പറയുന്നത്. വൈശ്യരോ ശൂദ്രനോ സ്ത്രീകളോ ആരായാലും പാപം ചെയ്തതിനാല് ആ ജന്മത്തിൽ എന്നെ ഭജിച്ചാല് പരമ പദത്തിലെത്തും എന്നിവിടെ പറയാണ്. മാം ഹി പാർത്ഥവ്യപാശ്രിത യേ ബിസ്യു പാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേ യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്ന
അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഭഗവാനെ ആശ്രയിച്ചാൽ മതി. ഇന്ന കുലത്തിൽ ജനിക്കണോ, ഇന്ന ജെൻഡറിൽ ജനിക്കണോ, ഇന്ന പ്രൊഫഷനിൽ ജനിക്കണോ, ഒന്നുമില്ല അല്ലെ. ഇന്ന പ്രൊഫഷൻ ഒന്നും വേണ്ട. ഇപ്പൊ പറയാണ്, ഭഗവാനെ ആശ്രയിക്കുന്നവര് അധമ കുലത്തിലായിക്കോട്ടെ, സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായിക്കോട്ടെ പരമപദം തന്നെ പ്രാപിക്കും എന്ന്. ഇതിലിപ്പോ സ്ത്രീകളെ ഇങ്ങനെ താഴ്ത്തി പറഞ്ഞതല്ല കേട്ടോ. അപ്പൊ മറ്റൊന്നിനും സ്ത്രീകളെ ശ്രേഷ്ഠതയിൽ എത്തിക്കാൻ സാധിക്കില്ല. ഭക്തി ഒന്നുകൊണ്ട് മാത്രം ശ്രേഷ്ഠത ലഭിക്കും. അപ്പൊ സ്ത്രീകളെ പോലെ ദുഃഖ ദുരിതങ്ങൾ കൂടുതൽ പുരുഷന്മാർക്ക് ഇല്ല അല്ലെ. അപ്പൊ കുടുംബത്തില് ആണെങ്കിലും സമൂഹത്തിലോ എല്ലാം പലതും സഹിക്കണം സ്ത്രീകള്. എന്നാല് ഭഗവാനെ ഭജിച്ചിട്ട് ഗോപികമാര് മഹാത്മാക്കളായി മാറി അല്ലെ. ഇപ്പൊ അതുപോലെ രാമായണത്തിലെ ശബരി അല്ലെ, കുലം മഹിമയൊന്നും ഇല്ല, ഭക്തി കൊണ്ട് മാത്രം ശ്രേഷ്ഠയായി അല്ലെ. അങ്ങനെയുള്ള അതാണ് ഇവിടെ പറയണത്. കുലമഹിമയോ ഒന്നും വേണ്ട, സ്ത്രീ ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ അവര് എല്ലാവരും ആ ഭഗവാനെ ആശ്രയിക്കുക. അങ്ങനെ മാത്രം ചെയ്താല് ഭഗവത് പദം അവർക്ക് പ്രാപ്തമാവും എന്ന് പറയാണ്. മനുഷ്യർക്കിടയിൽ അധമ ഉത്തമ ഭേദം ഇല്ലാതാക്കാൻ മാത്രം കരുത്തുറ്റതാണ് ഭഗവത് സേവനത്തിന്റെയും ഒരു പരമഭക്തനിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തിന്റെയും പ്രഭാവം. ആർക്കും ഇത് സ്വീകരിക്കാം. അപ്പോ ഭക്തി ഒന്നുകൊണ്ട് മാത്രം ഈ മനുഷ്യർക്കിടയിലുള്ള ആ വലിപ്പ ചെറുപ്പങ്ങള് ഇതൊക്കെ ഇല്ലാതാക്കാൻ പറ്റും എന്നാണ്. അപ്പൊ എന്ത് വേണം? ആ ഭഗവത് സേവനത്തിന്റെ ആ മഹത്വം ഉണ്ടല്ലോ, അതൊരു ഭക്തനിൽ നിന്ന് തന്നെ കേട്ട് മാർഗനിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മള് നിരന്തരം പ്രയത്നിക്കുക. അപ്പൊ നമ്മളും ഭക്തിയുടെ ഉന്നത തലത്തിലെത്തും. അപ്പോഴോ ഏത് കുലത്തിലോ ജെൻഡറിലോ പ്രൊഫഷനിലോ എവിടെ ഇരുന്നാലും അവര് ഭഗവാന്റെ പദം പ്രാപിക്കും എന്ന് ഭഗവാൻ ഉറപ്പ് തരാണ്. ഹരേ കൃഷ്ണ. മുപ്പത്തിരണ്ട് കഴിഞ്ഞില്ലേ? ചില തത്വജ്ഞാനികൾ വിശേഷിച്ച് മായാവാദികൾ പറയുന്നത് ഈ ലോകം മിഥ്യ മാത്രമാണെന്നാണ്. ഈ പ്രപഞ്ചം മിഥ്യയല്ലെന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് മായയല്ല, ക്ഷണികമാണ്. ക്ഷണികം എന്നതും മിഥ്യ എന്നതും ഒന്നല്ല. ക്ഷണികം എന്ന് പറഞ്ഞാൽ കുറച്ച് ആയുസ്സേ ഉള്ളൂ അല്ലെ. മിഥ്യ എന്ന് പറഞ്ഞാൽ അത് മായ ബാധിച്ചത്, വ്യത്യസ്തങ്ങളാണ്. ഈ ലോകം ക്ഷണികമാണ്. മറ്റൊരു ലോകമുണ്ട്, അത് ശാശ്വതവും ആനന്ദമയവുമാണ്. ഏതാ ആ ലോകം? കൃഷ്ണലോകം അല്ലെ, ഭഗവത് ധാമം. മുപ്പത്തിമൂന്ന് ഇതിൽ കൊടുത്തിട്ടില്ല അല്ലെ. പാപം ചെയ്ത ശൂദ്രർക്കും സ്ത്രീകൾക്കും പോലും എന്നെ ലഭിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പൊ പിന്നെ ബ്രാഹ്മണരോ അല്ലെ, അവർക്ക് ഷുവർ അല്ലേ. അപ്പൊ അതായി 33-ാമത്തെ ശ്ലോകത്തിൽ അതാ പറയണത്. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസിഖം ലോകമിമം പ്രാപ്യ ഭജസ്വമാം. പറയാണ്, അനിത്യമായ ഈ ലോകത്ത് നിന്ന് ശാശ്വത സുഖം ലഭിക്കില്ല ഒരാൾക്കും. എന്നെ അനന്യ ഭക്തിയോടെ ഭജിച്ചാൽ ശാന്തി ലഭിക്കും എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എന്താ പറയണേ? ഭഗവാനെ ഭജിച്ചാല് ശാന്തി ഉണ്ടാവും. അതല്ലാതെ ഇവിടെ ശാശ്വതായ സുഖം ഈ ഭൗതിക ലോകത്ത് കിട്ടാൻ പോണില്ല എന്ന് പറയാണ്. എന്താണെന്ന് അനന്യഭക്തി എങ്ങനെ ചെയ്യണം? അതാ ഇവിടെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ആ ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ പറ്റാവുന്നവരൊക്കെ ഇത് ബൈഹാർട്ട് ചെയ്യുക. നല്ല ധന്യമായിട്ടുള്ള ഒരു ശ്ലോകാണിത്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഭഗവാൻ പറയാണ്, ഉറപ്പ്, തീർച്ച, ഡെഫിനറ്റ്ലി പറയാണ്. ഇപ്പൊ എന്ത് വേണം ഭഗവാനെ പ്രാപിക്കാൻ? എന്തൊക്കെ ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക. അത്രയും ചെയ്യുമ്പോഴത്തേക്കും തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. 4 കാര്യങ്ങളെ വേണ്ടൂ. എത്ര ഈസിയാണ് അല്ലേ ഭക്തി. അപ്പോ
കൃഷ്ണപ്രണാമി ന പുനർഭവായേ എന്നാണ്. ആ കൃഷ്ണനെ പ്രണമിക്കുന്ന ആൾക്ക് പിന്നെ പുനർഭവിക്കേണ്ടതില്ല, അല്ലെ? എപ്പോഴും ഭഗവാനെ തന്നെ ഭജിക്കുക, അനുസന്ധാനം ചെയ്യുക, ഭഗവത് പ്രേമം അത് ആസ്വദിക്കുക, യഥാർത്ഥ ഭക്തനായി ഭവിക്കുക, കാണുന്നവരെ എല്ലാം ഭഗവാനായി കണ്ട് നമസ്കരിക്കാനുള്ള മാനസിക തലത്തിലേക്ക് ഉയരുക. തന്നെ തന്നെ ആ നിലയിലേക്ക് മാറ്റിയെടുക്കുന്ന ഭക്തനുണ്ടല്ലോ, ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരും എന്ന് ഭഗവാൻ പറയാണ്. ചെയ്യുന്നതെല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക. ഈ ലോകത്തെ ഭഗവാൻ എങ്ങനെ നടത്തുന്നു എന്ന് ഓർത്തുകൊണ്ട് സ്മരിക്കുക ഭഗവാനെ എപ്പോഴും. ആരെയും വേദനിപ്പിക്കരുത്, അല്ലെ? മനസ്സുകൊണ്ട് വണങ്ങാൻ കഴിയണം എല്ലാവരെയും. ഫലചിന്ത വെടിഞ്ഞ് കർമ്മം ചെയ്യുക, അത് കർമ്മയോഗം, അല്ലെ? അങ്ങനെ രാജവിദ്യ ആകുന്ന ആ രാജഗുഹ്യ യോഗം അതിവിടെ ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുകയാണ്. ഞാനെന്ന വ്യക്തി ഇല്ല, പൂർണ്ണ ശരണാഗതി ചെയ്യലാണ്. അനന്യ ഭക്തിയോടെ ഭജിച്ചാല് ജീവിതം സുന്ദരമാവും, അതിന് സംശയമില്ല. അപ്പൊ പുണ്യാത്മാക്കൾക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഈ ലോകം സർവത്ര ഭഗവാൻ, എന്റെ കൂടെ ഭഗവാൻ ഉണ്ട്, എനിക്ക് ദുഃഖിക്കാനൊന്നും സമയമില്ല, അല്ലെ? എനിക്ക് ആനന്ദിക്കാൻ മാത്രമേ സമയമുള്ളൂ. കാരണം എന്താ? എന്റെ കൂടെ ഭഗവാനാണ് ഉള്ളത്, അല്ലെ? മനസ്സിൽ ഭഗവാനെ ഗുരുവായിട്ട് സങ്കല്പിച്ചിട്ട് സാധന തുടരുക. സാധനയുടെ ഉന്നത തലത്തിലെത്തിയാലുള്ള ആ അനുഭൂതി, അതാണ് പരമാനന്ദ അവസ്ഥ എന്നുള്ളത്. അത് നമുക്ക് എങ്ങനെയാ കിട്ടുക? അനന്യ ഭക്തിയിലൂടെയാണ് കിട്ടുക. അതിന് നാല് കാര്യങ്ങളെ വേണ്ടൂ, ചെയ്യേണ്ടതുള്ളൂ. എന്ത് വേണം? ഭഗവാനെ മനസ്സിലുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, അല്ലെ? ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുക. അത്രയും ചെയ്താൽ ഭഗവാനെ നമുക്ക് കിട്ടും. ഭഗവാൻ നമസ്കാരപ്രിയനാണ്. അപ്പൊ ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുക ആവുന്ന വേളയിലൊക്കെ. പിന്നെ ഭഗവാനായിക്കൊണ്ട്, ഭഗവാന്റെ തൃപ്തിക്കായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടാവുക. കൃഷ്ണപ്രണാമി ന പുനർഭവായേ എന്നാ പറയാ. ഹരേ കൃഷ്ണ. അപ്പൊ അനന്യഭക്തിയോടെ എന്ത് കർമ്മവും ഭഗവാന് സമർപ്പണമായിട്ട് ചെയ്യുക. ഫലകാമന കൂടാതെ എല്ലാം ചെയ്യുക. എല്ലാത്തിലും സമഭാവന, ശാന്തി, ദുഃഖമേ ഉണ്ടാവില്ല. അപ്പോ ഇത് രാജയോഗം. രാജവിദ്യയിലൂടെ, സാധനയിലൂടെ ആത്മാനന്ദം അനുഭവിക്കുക, പൂർണ്ണമായ ശരണാഗതി, അതാണ് രാജവിദ്യ എന്നുള്ളത്. അതിലൂടെ എത്തിച്ചേരുന്നതോ രാജയോഗത്തിലേക്കാണ്. ആസുര സ്വഭാവികളായ ചിലരുണ്ട്. അവരും കൃഷ്ണനെ പറ്റി ചിന്തിക്കുന്നു. കൃഷ്ണന്റെ മാതുലനായ കംസൻ ചെയ്തിരിക്കുന്നത് പോലെ ഈർഷ്യയോടെ. അപ്പൊ അവര് ആസുര സ്വഭാവികൾ എങ്ങനെയാ? കംസൻ എങ്ങനെയാ ഭഗവാനെ ശത്രുതാ മനോഭാവത്തിലല്ലേ ഭഗവാനെ ചിന്തിച്ചത്? എപ്പോഴും ചിന്തിച്ചു, പക്ഷേ എന്താണ്, ശത്രുതാ മനോഭാവത്തോടെ ആയിരുന്നു. കംസൻ വൈരി എന്ന നിലയിലാണെങ്കിലും കൃഷ്ണനെ സദാ ഓർമ്മിച്ചിരുന്നു, അല്ലെ? എപ്പോഴും ഓർക്കും വൈരി എന്നുള്ള. എപ്പോഴാണോ കൃഷ്ണൻ തന്നെ കൊല്ലാൻ വരുന്നതെന്ന് ഭയാക്രാന്തനായിരുന്നു ആ രാജാവ്. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. പ്രേമഭക്തി പുരസ്സരമാവണം കൃഷ്ണനെ സ്മരിക്കുന്നത്. അതാണ് ഭക്തി. പരമപ്രേമത്തോടെയുള്ള ആ സ്മരണ, അതാണ് കൃഷ്ണഭക്തി എന്ന് പറയുന്നത് എന്നും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ നമ്മള് ഭാഗ്യവാന്മാരാണ്, അല്ലെ? എന്താ കാരണം? രാജയോഗം എന്നുള്ള വിദ്യ നമ്മളിപ്പോ അറിഞ്ഞിരിക്കണു, അല്ലെ? ഇനി അത് ജീവിതത്തിൽ പകർത്താ വേണ്ടു. അപ്പൊ അറിയാം, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴറിയാം നമുക്ക് ജീവിതത്തിൽ വരുന്ന മാറ്റം. അത് സ്വയം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഭഗവാനോട് എങ്ങനെയാണോ സമീപിക്കുന്നത്, തദനുസൃതമായി ഭഗവാൻ നമുക്കും അത്രയും ആത്മാർത്ഥതയോടെ തന്നെ അനുഗ്രഹങ്ങൾ ചൊരിയും, അല്ലെ? ഇപ്പോ മഹാഭാരത യുദ്ധം അവസാനിച്ചു. യോദ്ധാക്കളുടെയൊക്കെ സംസ്കാരം കഴിഞ്ഞു. അങ്ങനെ യുധിഷ്ഠിരനും മറ്റു പാണ്ഡവരും ഒക്കെ തിരിച്ചു വന്നു ഹസ്തിനപുരിയിലെ. യുധിഷ്ഠിരന് രാജാഭിഷേകം കഴിച്ചു. അപ്പോ ഒരാള് മാത്രം യുദ്ധക്കളത്തിൽ നിന്ന് വന്നിട്ടില്ല. ആരാണത്? ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുകയാണ് അവിടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയില്. അപ്പൊ പിതാമഹനെ പോയി കാണണം. അപ്പൊ പിറ്റേന്ന് ബ്രഹ്മമുഹൂർത്തത്തില് കൃഷ്ണനെ കാണാൻ യുധിഷ്ഠിരൻ ചെല്ലാണ് കുടീറിലേക്ക്. ഭഗവാന്റെ കുടീറില് ചെല്ലുമ്പോള് ഭഗവാൻ അവിടെ സമാധിയിൽ ഇരിക്കണതാ കാണണേ. വിളിച്ചു, ഉണർന്നില്ല. കുറച്ചു മണിക്കൂറുകൾ അവിടെ കാത്തു നിന്നു യുധിഷ്ഠിര മഹാരാജാവ്. അപ്പോ ധ്യാനത്തിൽ നിന്ന് ഉണർന്നപ്പോഴ് യുധിഷ്ഠിരൻ ചോദിച്ചു, എനിക്ക് അറിയാൻ അർഹത ഉണ്ടെങ്കിലും അങ്ങ് ഒന്ന് പറയൂ,
അങ്ങ് എന്തിനാണ് സമാധി ഇരിക്കുന്നത്? അങ്ങ് തന്നെ അങ്ങ് ഭഗവാനല്ലേ, അങ്ങ് പിന്നെ എന്തിനാ സമാധിസ്ഥനാവണത്? എനിക്ക് അർഹതയുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയാണ്. അപ്പോ പറഞ്ഞു, യുധിഷ്ഠിര, ഒരാള് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഭീഷ്മര് പറയാണ്, ആ ഭക്തന്റെ ധ്യാനം എന്റെ നേരെയാണ് സദാസമയവും. അങ്ങനെയാവുമ്പോ ഞാനും തിരിച്ച് ആ ഭക്തനെ തന്നെ ധ്യാനിക്കാണ് എന്ന് പറയാണ്. ഏ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ ഭഗവാനായാലും ഒരു ഭക്തൻ ഭഗവാനെ സ്മരിച്ചുകൊണ്ടേ ഇരുന്നാല് ആ ഭഗവാനും ഭക്തനെ മാത്രം ഇങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അതിന് എന്തേ വേണ്ടു? നാല് കാര്യങ്ങൾ നമ്മൾ ചെയ്യാം, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. ആ കാര്യങ്ങൾ 4 ഏതൊക്കെയാണ്? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവത് ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക. അങ്ങനെയായാല് തീർച്ചയായും ഭഗവാനെ പ്രാപിക്കുമെന്ന് ഭഗവാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി എന്തിനാ സംശയത്തിന് ഇടവരണത് അല്ലേ? ഹരേ കൃഷ്ണ. അപ്പോ 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗം എന്നുള്ള അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. വിധിപൂർവക എന്ന് പറഞ്ഞതിന്റെ പ്രാധാന്യം എന്താണ്? വിധിപൂർവകം എന്ന് പറഞ്ഞു. അത് ക്വസ്റ്റ്യൻ. ആരാധിക്കാതെ അന്യദേവന്മാരെ ആരാധിക്കേണ്ട ആവശ്യമില്ല. അതെ, അങ്ങനെ ചെയ്യുന്നത് അന്യദേവതമാരെ ആരാധിക്കുന്നതും ഭഗവാനിലേക്കാണ് അതിന്റെ റിസൾട്ട് എത്തിച്ചേരുന്നത്. എന്നാലും വിധിപ്രകാരമായിരിക്കണം. അതെ, അത് അന്യദേവന്മാരെ ആരാധിക്കുന്നത് അവിധിപൂർവകമാണ്. അങ്ങനെ ആരാധിച്ചാലും റിസൾട്ട് എവിടെ എത്തിച്ചേരും? ഭഗവാനിൽ എത്തിച്ചേരും. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ? എളുപ്പ വഴി ഇവിടെ ഉള്ളപ്പോ എന്തിനാ പിന്നെ വളഞ്ഞിട്ട് ചെയ്യണേ? അപ്പോ വിധിപൂർവമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുമ്പോ എന്തിനാ പിന്നെ അവിധിപൂർവകം ചെയ്യണേ? അന്യദേവതമാരെ ആരാധിക്കുക, അതാണ് അവിധിപൂർവകം എന്ന് പറയണത്. അതിന്റെ ആവശ്യമില്ല എന്ന് ഭഗവാൻ ഇവിടെ ഉദ്ബോധിപ്പിക്കുകയാണ്. അടുത്തത്, നമ്മുടെ ജീവിതത്തെ ഏത് രീതിയിലായിരിക്കണം ചിട്ടപ്പെടുത്തേണ്ടത്? എങ്ങനെയാ? ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിൽ ആരാധിക്കണം. അതെ, മാതാജി ഒന്നും കൂടെ പറഞ്ഞു. ഒന്ന് പറഞ്ഞു. ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിൽ ആരാധിക്കണം. ഏത് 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 സാഹചര്യത്തിലും സാഹചര്യത്തിലും ഏത് സാഹചര്യത്തിലും ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോലെ അല്ലെ? കൃഷ്ണനെ മറന്നു പോകാതെ കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. അതെ. അടുത്തത് എന്താ? ഭൗതിക ജീവിക്കുന്ന കാലത്തോളം നമുക്ക് കർമ്മം ചെയ്യാനാവില്ല, അത് നിർത്തിക്കണം. കർമ്മപോലെ അത്രയും കൃഷ്ണനെ അർപ്പിക്കുന്നതിനെ യുക്തി എന്ന് പറയുന്നു. എല്ലാ കർമ്മങ്ങളുടെയും ഫലം ത്യജിക്കുക, അതാണ് അല്ലെ യുക്തവൈരാഗ്യം. യുക്തവൈരാഗ്യം എല്ലാ കർമ്മവും ഭഗവാനായിട്ട് ചെയ്യുന്നത് ഫലം അത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെ യുക്തവൈരാഗ്യം എന്ന് പറയും. അതെ. അടുത്തത്, ഹംസൻ ഭഗവാനെ സദാ സ്മരിച്ചത് എങ്ങനെയാണ്?
വൈരി എന്ന നിലയിൽ. അതെ. യഥാഭാവത്തോടെ. സദാ വൈരി എന്ന നിലയിലാണെങ്കിലും കൃഷ്ണനെ സദാ ഓർമ്മിച്ചു പോന്നു. അതെ. ഈർഷ്യയോടെയും വൈരി എന്ന നിലയിലും ഭയത്തോടെയും ഭഗവാനെ സദാ സ്മരിച്ചത്. ശത്രുത വൈരാഗ്യത്തോടെ മാത്രം മതിയോ മാതാജി? ഏതാ? ആ അതും പറയാം. വൈരി എന്ന നിലയിൽ നിന്നാണ് ഇതിനകത്ത് ആ കിടക്കുന്നത്. വൈരിയായിട്ട്, ശത്രുവായിട്ട് വൈരി. ആ ശത്രുത ഭഗവാന്റെ വൈരാഗ്യം. കൈകളാല് വധിക്കപ്പെടും എന്നറിയാമായിരുന്നു അല്ലേ കംസന്. അതുകൊണ്ട് കൃഷ്ണനെ വധിക്കാൻ വേണ്ടി കുറെ അസുരന്മാരെ അയച്ചു അല്ലേ. ഒന്നും ബലം ഉണ്ടായില്ല. അപ്പൊ അത് എപ്പോഴും കൃഷ്ണനെ ഓർത്തോണ്ടിരിക്കും. കൃഷ്ണനല്ലേ എന്നെ വധിക്കാൻ പോണേ, അങ്ങനെ അങ്ങനെ ഓർക്കും. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇത്രേ ഉള്ളൂ. ആ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ഒന്നുമില്ല അല്ലേ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ.